ஃபெயிலியர் ஆன எல்லா ஆம்பளையும் என்ன சொல்லுவான், இந்த லவ்வே இப்படித்தான், இந்த பொண்ணுங்களே இப்படித்தான் அப்படின்னு குறை சொல்லுவான். ஆனா நான் சொல்ல மாட்டேன். ஏன்னா நான் லவ் பண்ணதுல தப்பு பண்ணல, யார லவ் பண்றேங்கிறதுல தான் தப்பு பண்ணிட்டேன். நான் ஒரு பொண்ண லவ் பண்ணிருக்கணும், ஆனா நான் ஒன்ன லவ் The bottle. Oh my God. Yeah, when I saw his blood and the പൊന്നാളെ അപ്പത്തന്നെ ഞാൻ തലയിറങ്ങി നിലത്ത് വീണു. പിന്നെ വല്ല Actually, she is a psychic. നീ എന്നെ അങ്ങനെ വിളിച്ചില്ലേ? എന്ത് വിളിച്ചു? നീ അവനെ വിളിച്ചു. ഞാൻ എന്ത് വിളിച്ചു? മഞ്ഞത്തവളയെന്ന്. മഞ്ഞത്തവളയെന്നോ? മഞ്ഞത്തവളെന്ന് ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ മഞ്ഞത്തവളെന്ന് വിളിച്ചിട്ടില്ല. എന്റെ തലയ്ക്ക് നല്ല വെളിവുണ്ട്. റോസേ, നിന്നെ ഞാൻ മഞ്ഞത്തവളെന്ന് വിളിച്ചൊരു ഓർമ്മ